ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ആമി സ്മാർട്ട് ഡിസൈൻസ്. ഞാനിന്ന് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് എടുക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്ന വീഡിയോസിനും അതുപോലെ തന്നെ ഡ്രസ് മോഡലിൻ്റെ വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എനിക്കൊരു ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്. അപ്പോൾ ഞാൻ ഡിസൈൻ ചെയ്യുന്ന ഡ്രസ്സുകളുടെയൊക്കെ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് കാണണമെന്നുള്ളവർ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എടുക്കാം. അപ്പോൾ ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് 3/4 മീറ്റർ 500 മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഇത് അബായയുടെയൊക്കെ മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ബ്ലാക്ക് കളറിൽ 2 മീറ്റർ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. ഇതും പാർദ മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ ടോപ്പിൻ്റെ ഷോൾഡർ ടു വെയ്സ്റ്റ് വരെയുള്ള ഭാഗം ആഷ് കളറും അതുപോലെ തന്നെ ഷേപ്പോട്ട് താഴെ വരെ ബ്ലാക്ക് കളറുമാണ് യൂസ് ചെയ്യുന്നത്. ആ ഫസ്റ്റ് തന്നെ നമ്മൾ ആ ഒരു ഷേപ്പോട്ട് താഴെ വരെയുള്ള ഭാഗം കട്ട് ചെയ്തെടുക്കാനായിട്ട് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ ആ ഒരു ബ്ലാക്ക് കളറുള്ള മെറ്റീരിയൽ 4 ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കേട്ടോ 4 ഫോൾഡ് ചെയ്തെടുത്തിട്ടുള്ളത്. ആദ്യം നമ്മൾ മേളിൽ നിന്ന് താഴത്തേക്ക് ഫോൾഡ് ചെയ്തെടുത്ത് വന്നിട്ട് ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് മാത്രം ഫോൾഡ് ചെയ്യുകയാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു 16 ഇഞ്ചൊക്കെയാണ് ഞാൻ വിട്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഷേപ്പ് ടോട്ടൽ ലെങ്ത്ത് വരെയുള്ള ഭാഗം മാത്രമാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നുള്ളൂ എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ ഷോൾഡറോ നെക്കോ ആ ഒരു ഭാഗങ്ങളൊന്നും വന്നില്ല. നമ്മുടെ ആ ഷേപ്പിൻ്റെ ഭാഗം തൊട്ട് താഴത്തേക്കുള്ള മെഷർമെൻറ്റ്സ് മാത്രമാണ് ഇതിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കിനി ഈ ഒരു ബ്ലാക്ക് മെറ്റീരിയലിൽ നമുക്കിതിൻ്റെ ഷേപ്പും അതുപോലെ തന്നെ ഹിപ്പ് ലെങ്ത്തും ഹിപ്പും ടോട്ടൽ ലെങ്ത്തും അതുപോലെ തന്നെ ഓപ്പണിംഗ് ഒക്കെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ടോപ്പിന് ഷേപ്പ് എന്തോരാൻ വേണ്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനൊരു 8.5 ഇഞ്ച് ആണ് ഷേപ്പായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് 1.5 ഇഞ്ച് സീം അലവൻസ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളെപ്പോഴും മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരു കുറച്ച് കൂടുതൽ നമ്മൾ സീം അലവൻസ് ഇടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ലൂസൊക്കെ കൂട്ടണമെങ്കിൽ കൂട്ടാം, അല്ലെങ്കിൽ കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. ഇപ്പോൾ ഒരു 1.5 ഇഞ്ചെങ്കിലും ആ സീം അലവൻസ് ഇടാൻ ശ്രദ്ധിക്കുക. എനിക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് ലൂസുള്ളതാട്ടോ നല്ലതായിട്ട് തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ 8.5 ഇഞ്ചാണ് ഷേപ്പ് കൊടുത്തതെങ്കിലും ഞാൻ 9.5 ഇഞ്ചൊക്കെ ഷേപ്പ് വരുന്ന രീതിയിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഹിപ്പ് ലെങ്ത്ത് ആണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഹിപ്പ് ലെങ്ത്ത് മാർക്ക് ചെയ്യാനായിട്ടൊരു എളുപ്പവഴി പറയാനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷേപ്പ് ലെങ്ത്ത് എന്ന് പറയുന്നത് 15.5 ഇഞ്ച് ആണ് വരുന്നത്. അപ്പോൾ 15.5 ഇഞ്ച് നമ്മുടെ ആ ഒരു ബ്ലാക്ക് മെറ്റീരിയലിൻ്റെ മേളിലായിട്ടൊന്ന് കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ നോർമലായിട്ട് എന്തോരാണ് ഹിപ്പ് ലെങ്ത്ത് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജസ്റ്റ് നമുക്ക് ഇവിടെ ഇപ്പോൾ 23 ആണ്, 23 അല്ലെങ്കിൽ 22 ആണെങ്കിൽ അങ്ങനെ ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ പറഞ്ഞത് ബിഗിനേഴ്സിന് കുറച്ച് ഈസി ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ്. ഇനി അല്ലാണ്ട് മെഷർമെൻറ്റ്സ് വേണ്ടെന്നുള്ളവരാണെങ്കിൽ നമ്മുടെ ഹിപ്പ് ലെങ്ത്ത് ഇല്ലേ, ഹിപ്പ് ലെങ്ത്ത് ചെയ്ത് നമ്മുടെ ഷേപ്പ് ലെങ്ത്ത് ജസ്റ്റ് ഒന്ന് മൈനസ് ചെയ്യുക. മൈനസ് ചെയ്തിട്ട് കിട്ടുന്ന അളവ് നമുക്ക് മേളിൽ നിന്ന് താഴത്തേക്ക് ഹിപ്പ് ലെങ്ത്ത് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു പോയിൻറ്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 10.2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 1.5 ഇഞ്ച് സീം അലവൻസ് ആയിട്ടും മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ ലെങ്ത്ത് ആണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ ഹിപ്പ് ലെങ്ത് മാർക്ക് ചെയ്ത പോലെ തന്നെ ആ ഒരു 15.5 നമ്മുടെ ആ ഒരു മേൽഭാഗത്തായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എത്രയാണോ ഇതിൻ്റെ ലെങ്ത്ത് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അല്ലാതെ കറക്റ്റ് അളവ് ഇനിയാണ് വേണ്ടതെന്നുള്ളവർ നമ്മുടെ ടോട്ടൽ ലെങ്ത്തിൽ നിന്ന് നമ്മുടെ ആ ഷേപ്പ് ലെങ്ത്ത് ജസ്റ്റ് മൈനസ് ചെയ്തിട്ടുള്ള അളവ് മേളിൽ നിന്ന് താഴത്തേക്ക് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ടോട്ടൽ ലെങ്ത്തിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്തതിന് ശേഷം 49.5 ഇഞ്ച് ആണ് ഇവിടെ ടോട്ടൽ ലെങ്ത്ത് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ആ സെയിം 49.5 ഇഞ്ച് നമുക്ക് ഈ ഒരു സൈഡിലും ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ പോയിൻറ്റ്സ് തമ്മിലൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. എന്നിട്ടൊരു 14 ഇഞ്ച് നമുക്ക് ഓപ്പണിംഗ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരു 1.5 ഇഞ്ച് സീം അലവൻസ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് മേളിലേക്ക് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ നിന്ന് ചെരിച്ച് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ താഴെ മാർക്ക് ചെയ്ത പോയിൻസ് ഒന്ന് കയറ്റി ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ സൈഡിലുള്ള പോയിൻസ് തമ്മിലൊന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ അതായത് സൈഡിലെ പോയിൻറ്റ്സ് നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ മാർക്ക് ചെയ്ത പോർഷനിലൂടെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതായത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു മേൽഭാഗത്ത് ആ ഒരു ഷേപ്പ് ലെങ്ത് ഇല്ലേ, അവിടുന്ന് താഴത്തേക്ക് ഹിപ്പിൻ്റെ അങ്ങോട്ടേക്ക് കുറച്ച് ഇതുപോലെ ചെരിഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഒന്ന് ചെരിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ജസ്റ്റ് ഒരു 4 ഇഞ്ച് ഇവിടെ നിന്ന് താഴത്തേക്കൊന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ഭാഗത്തുനിന്ന് ഒന്ന് ചെരിച്ച് ആ ഒരു പോയിന്റിലേക്ക് വരച്ച് കൊടുക്കണം. ജസ്റ്റ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു സെൻറ്റർ ഭാഗത്തായിട്ടൊന്ന് ജസ്റ്റ് ആദ്യം ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒരു റഫായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ആ ഒരു പോയിന്റിൽ നിന്നും ഇങ്ങോട്ടേക്ക് ഒരു 1/2 ഇഞ്ച് വിഡ്ത്തിൽ ഇതുപോലെ ഒന്ന് ചെരിച്ച് വരച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു പോയിന്റിൽ നിന്നും ഇതുപോലെ ഈ ഒരു പോയിന്റിലേക്ക് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു മേൽഭാഗത്തായിട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു മേൽഭാഗം കൂടി ഒന്ന് ചെരിച്ച് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഇവിടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഉണ്ടല്ലോ, അതിൽ നിന്ന് നമുക്ക് ഒരു പീസ് മാത്രം എടുത്ത് മാറ്റാം. ഈ ഒരു ടോപ്പിൽ നമ്മൾ ഫ്രണ്ട് ഓപ്പൺ കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട് ഓപ്പൺ കൊടുത്തിട്ട് ബട്ടൺസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഒരു പീസ് മാത്രം എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു പീസ് മാത്രം എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ഒരു പീസ് മാത്രം കറക്റ്റായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ഫോൾഡ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഈ ഒരു ഫോൾഡിങ് വന്നേക്കുന്ന ഈ ഒരു ഭാഗമല്ലേ, ഈ ഒരു സൈഡിലെ ആ ഒരു സൈഡ് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഇവിടെ നമ്മൾ ഈ ഒരു ഫോൾഡിങ് വന്നേക്കുന്ന ഭാഗം നമ്മൾ കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പിൻ്റെ അവിടെ നിന്ന് മുകളിലേക്കുള്ള ഭാഗം ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ആഷ് കളറിലുള്ള മെറ്റീരിയൽ എടുക്കുക. ഇത് 60 ഇഞ്ച് വിഡ്ത്തുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് 4 ആയിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ആദ്യം തന്നെ ഈ ഒരു കരഭാഗം സൈഡിൽ വരുന്ന രീതിയിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. അപ്പോൾ മേളിൽ നിന്ന് താഴത്തേക്ക് ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഈ ഒരു സൈഡിലേക്ക് ജസ്റ്റ് കറക്റ്റായിട്ട് തന്നെ ഫോൾഡ് ചെയ്തെടുക്കുക. സാധാരണ നമ്മൾ ആവശ്യത്തിനനുസരിച്ചല്ലേ ഫോൾഡ് ചെയ്തെടുക്കാറുള്ളത്. പക്ഷേ ഇത് നമുക്ക് മൊത്തമായിട്ട് വേണ്ടി വരും. അപ്പോൾ അതാണ് നമ്മൾ ഫുള്ളായിട്ട് ഫോൾഡ് ചെയ്തിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോൾഡർ ടു ഷേപ്പ് വരുന്ന ഭാഗം നമ്മൾ പിന്നെ അതുപോലെ തന്നെ സ്ലീവും കൂടി ഈ ഒരു കട്ടിങ്ങിൽ ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഷേപ്പ് ലെങ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് 15.5 ഇഞ്ച് അല്ലേ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു 1 ഇഞ്ചും കൂടി ആഡ് ചെയ്തിട്ട് 16.5 നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് തന്നെയാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ കൂടുതലുള്ളവർ ഈ ഒരു സൈഡിലും ഓപ്പോസിറ്റ് സൈഡിലും ജസ്റ്റ് 16.5 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് പോയിൻറ്റ് സമ്മിൽ ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ ഇവിടെ നിന്ന് ഷോൾഡറും താഴത്തേക്ക് ആം ഹോളൊക്കെ അല്ലേ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ ഷോൾഡറും സ്ലീവും കൂടി ഒറ്റ ഇതിൽ തന്നെയാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സാധാരണ സമയത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ഷോൾഡറിന് 8 ഇഞ്ചാണ് കൊടുക്കാറുള്ളത്. അത് 0.5 ഇഞ്ച് സീം അലവൻസും കൂടും കൂട്ടിയിട്ടുള്ള അളവാണ്. അപ്പോൾ നമുക്കിവിടെ പ്രത്യേകിച്ച് സ്റ്റിച്ചൊന്നും വരാത്തതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു 0.5 സീം അലവൻസ് ആയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ 7.5+ നമ്മുടെ സ്ലീവ് ലെങ്ത് എന്തോരാണോ വേണ്ടത് അത് നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് 19.5 ഇഞ്ചാണ് ലെങ്ത് വേണ്ടത്, സ്ലീവ് ലെങ്ത് വേണ്ടത്. അപ്പോൾ അത് നമ്മൾ 7.5 ആയിട്ട് ആഡ് ചെയ്തപ്പോൾ 27 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിൽ നമുക്ക് അരികത്ത് പടി കൊടുക്കുന്നുണ്ട്. ആ പടിയുടെ നമുക്ക് 2 ഇഞ്ച് മൈനസ് ചെയ്യാം. അപ്പോൾ 25 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് സീം അലവൻസ് ആയിട്ട് ഒരു 1/2 ഇഞ്ച് വേണം. അപ്പോൾ ആ 1/2 ഇഞ്ച് ആഡ് ചെയ്യുമ്പോൾ 25.5 ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരളവ് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഷോൾഡറിൻ്റെ അളവും സ്ലീവ് ലെങ്ത്തും കൂടി ആഡ് ചെയ്തിട്ട് അതിൻ്റെ പടിയുടെ അളവ് മൈനസ് ചെയ്തതിന് ശേഷം 1/2 ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്തിട്ടുള്ള അളവ് 25.5 ഇഞ്ച് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും നമുക്ക് ആ ഒരളവ് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ പോയിൻറ്റ് തമ്മിൽ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ മാർക്ക് ചെയ്ത പോർഷനിലൂടെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇവിടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് ലെങ്ത്തും നെക്ക് വിഡ്ത്തൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 2.7 ഇഞ്ചാണ് ഇവിടെ നമ്മൾ നെക്ക് വിഡ്ത്തായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ടൊരു 4.7 ഇഞ്ച് ഫ്രണ്ട് നെക്ക് ലെങ്ത്തായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് റൗണ്ട് ഷേപ്പിലൊന്ന് വരച്ചെടുക്കാം. ഇനി നമുക്കൊരു 1.5 ഇഞ്ച് ബാക്ക് നെക്കായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ തന്നെ റൗണ്ട് ഷേപ്പിൽ വരച്ചെടുക്കുക. നമുക്ക് മാർക്ക് ചെയ്ത പോർഷനിലൂടെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ ബാക്ക് നെക്ക് നമുക്ക് വേണമെങ്കിൽ രണ്ട് പീസും കൂടി കൂട്ടി വെച്ചിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുമ്പോൾ മേലത്തെ ഒരു പീസ് മാത്രം എടുത്തിട്ട് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്ക് നെക്കും അറിയാതെ നമ്മൾ കട്ടായി പോകും. അപ്പോൾ ഫ്രണ്ട് പീസ് മാത്രം എടുത്തിട്ട് നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ നോർമൽ റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോളർ നെക്കൊക്കെ കൊടുക്കാം. അപ്പോൾ കോളർ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ഒരുപാട് ടോപ്പുകളുടെ ഒക്കെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അതൊന്ന് നോക്കിയിട്ട് ചെയ്താൽ മതി. ഇനി നമുക്ക് ഈ ഫ്രണ്ട് പീസിൽ മാത്രം ഫോൾഡിങ് വന്നേക്കുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ മേൽഭാഗത്തും താഴ്ഭാഗത്തും നമ്മൾ ആ ഒരു സെൻറ്റർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ടോപ്പിൻ്റെ എല്ലാ പോർഷൻസും നമ്മൾ കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. ഇനി നമുക്ക് ആദ്യം തന്നെ താഴത്തെ ഫ്രണ്ട് പീസും ബാക്ക് പീസും എടുത്തു വയ്ക്കാം. അപ്പോൾ ഈ ഒരു നമ്മൾ ആ ഒരു ചെരിച്ച് കട്ട് ചെയ്ത ഭാഗമല്ലേ, അപ്പോൾ ഈ ഒരു ചെരിവ് വന്നേക്കുന്ന ഈ ഒരു പോർഷനിലായിട്ട് നമ്മുടെ ആ ഒരു മേളിലത്തെ പീസിന് നമ്മൾ മൂന്ന് പ്ലീറ്റ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഏത് ഭാഗത്തായിട്ടാണ് ആ ഒരു പ്ലീറ്റ്സ് വരണ്ടതെന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് ഈ നമ്മുടെ താഴത്തേക്കുള്ള ഷേപ്പിൻ്റെ അവിടുത്തെ താഴത്തേക്കുള്ള പീസലുകളിൽ നമുക്ക് ജസ്റ്റ് ഒരു കട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ആ ഒരു പോർഷൻ വരുമ്പോൾ നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ നാലായിട്ട് ഫോൾഡ് ചെയ്യുന്ന രീതിയിൽ തന്നെ നമ്മൾ ആ കട്ട് ചെയ്തെടുത്ത ആ ഒരു രീതിയിൽ തന്നെ ഫ്രണ്ട് പീസും ബാക്ക് പീസും നമ്മൾ കറക്റ്റായിട്ട് തന്നെ ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടോപ്പിൻ്റെ സെൻറ്റർ ചെയ്യുന്ന, അതായത് നമ്മുടെ ആ ഒരു ഫോൾഡിങ് വന്നേക്കുന്ന ഭാഗമില്ലേ, അവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 3 inch മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ആ ഒരു പോയിന്റിൽ നിന്നും 1.5 inch ഗ്യാപ്പിൽ നമുക്ക് രണ്ട് പോയിൻറ്റ്സും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ 1.5 ജസ്റ്റ് ഫസ്റ്റ് തന്നെ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു 1.5 കൂടി നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ മാർക്ക് ചെയ്ത പോയിന്റ് ഇതുപോലെ വച്ചിട്ട് നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒരു കട്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നാല് താഴത്തേക്കുള്ള നാല് പീസിലേക്കും ഇതുപോലെ ആ ഒരു കട്ടിങ് വരുന്ന രീതിയിൽ വേണം ഫോൾഡ് ചെയ്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പീസും മേളിലത്തെ പീസുകൾ തമ്മിൽ ജോയിൻ ചെയ്യുമ്പോൾ ഈ ഒരു കട്ടിങ് വരുന്ന ഭാഗത്താണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേണ്ടത്. പ്ലീറ്റ്സ് എന്ന് പറയുമ്പോൾ ഒരുപാടില്ല, മൂന്ന് പ്ലീറ്റ്സ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ മേളിലത്തെ പീസും താഴത്തെ പീസുമായിട്ട് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഫ്രണ്ട് ഓപ്പൺ വരുന്ന ഭാഗത്ത് നമ്മുടെ ആ ഒരു താഴെ നമ്മൾ ഫ്രണ്ട് ഓപ്പണ് വേണ്ടി കട്ട് ചെയ്ത പീസില്ലേ, അത് തന്നെ എടുക്കാം. അപ്പോൾ അത് ഇതുപോലെ വെച്ചിട്ട് നമ്മുടെ ആ ഒരു മേളിലത്തെ പീസിലല്ല നമ്മൾ പ്ലീറ്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു മേളിലത്തെ പീസ് മേളിൽ വരുന്ന രീതിയിൽ മേളിലത്തെ പീസിന് നല്ല വശം താഴത്തെ പീസിന് നല്ല വശം തമ്മിൽ ഇതുപോലെ ചേർത്ത് വയ്ക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്തിട്ട് ആ ഒരു താഴത്തെ ബ്ലാക്ക് പീസിൽ നമ്മുടെ ആ ഒരു കട്ടിങ് കൊടുത്തേക്കുന്ന ഭാഗം വരുമ്പോൾ നമ്മളൊരു 1 inch അല്ലെങ്കിൽ 1.2 inch വിഡ്ത്തിൽ നമുക്ക് ഇതുപോലെ മൂന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇതുപോലെ നമുക്ക് ആദ്യം തന്നെ ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പിൻ ചെയ്തിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ ഈ ഒരു ഭാഗം വരെ നമുക്ക് ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കിയുള്ള പോർഷനും കൂടി നമുക്ക് ഇവിടം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു പീസിൽ നമുക്ക് ആ ഒരു താഴത്തെ പീസിൻ്റെ ആ ഒരു കട്ടിങ് അനുസരിച്ച് നമുക്ക് ആ മൂന്ന് പ്ലീറ്റ്സ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ആ ഒരറ്റം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ഒരു അരിക് വരില്ലേ സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കി തന്നെ ഭാഗമില്ലേ, അത് നമ്മൾ കറക്റ്റ് അളവിൽ തന്നെ വരാൻ ശ്രദ്ധിക്കുക. രണ്ട് അളവും കൂടുതലും കുറവായിട്ട് വരരുത്, രണ്ട് സൈഡും ഈക്വലായിട്ട് ബാലൻസ് വരുന്ന രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്കിതൊന്ന് മറിച്ചെടുക്കാം. അപ്പോൾ പിന്നെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുമ്പോൾ സെൻറ്ററിൽ നിന്ന് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പ്ലീറ്റ്സ് വരാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകരുത്. ഇതിൽ രണ്ട് ഭാഗം കണ്ടോ, സെൻറ്ററിൽ നിന്ന് ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ ആ ഒരു പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇതുപോലെ തന്നെ ബാക്ക് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ബാക്ക് സൈഡ് ഇതാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിൻ്റെ സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു പീസ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ഫോൾഡിങ് വന്നേക്കുന്ന ഭാഗം ജസ്റ്റ് ഒന്ന് തുമ്പ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഫ്രണ്ട് സൈഡിൽ ആ ഒരു ഫ്രണ്ട് ഓപ്പൺ വേണ്ടിയിട്ട് കട്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സെൻറ്റർ കണ്ടുപിടിക്കാൻ എളുപ്പമായിരുന്നു. പക്ഷേ നമ്മൾ ബാക്ക് സൈഡിൽ സെൻറ്റർ അറിയണമെങ്കിൽ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഫോൾഡ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ താഴത്തേക്കുള്ള ബ്ലാക്ക് പീസിലും ജസ്റ്റ് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ഫോൾഡിങ് വന്നേക്കുന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ബാക്ക് സൈഡ് ഒന്നും കൂടി ഇതുപോലെ ഫോൾഡാക്കി വെക്കാം കേട്ടോ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ആ ഒരു ഫ്രണ്ട് പീസിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാലൻസ് വന്ന ഭാഗമില്ലേ, ആ അളവിൽ തന്നെ നമുക്ക് ഈ ഒരു സൈഡും
നമ്മൾ ആ ഒരു ബാലൻസ് ആയിട്ട് തന്നെ വന്നോട്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സെയിം അളവിൽ തന്നെ നമുക്കിവിടെയും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ആ ഒരു ഫ്രണ്ട് പീസ് സ്റ്റിച്ച് ചെയ്തപ്പോൾ നമ്മൾ ബാലൻസ് വന്ന ഭാഗം ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ആ ഒരു അരിക് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ താഴത്തെ പീസിലും കൂടി ആവാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതാ ഇവിടെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിഡ്ത് വരുന്നത് വരെയാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതൊരു കട്ട് പീസ് ആയതുകൊണ്ട് ഈ ഒരു കട്ടിങ് ഓൾറെഡി ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നേരത്തെ മെറ്റീരിയൽ ഉണ്ടായിരുന്നതാണ്, അത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ രണ്ട് സൈഡിൽ നമ്മൾ കണ്ടോ ആ പോയിൻറ്റ് കിട്ടുന്ന രീതിയിൽ നമ്മൾ ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് താഴത്തേക്കുള്ള പീസുമായിട്ട് ഇത് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് താഴത്തെ പീസ് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കാം, എന്നിട്ട് മുകളിലത്തെ പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. സെൻറ്ററിൻ്റെ ആ ഒരു കട്ടിങ് ഇല്ലേ, അത് കറക്റ്റായിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല വശം തമ്മിൽ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് സെൻറ്ററിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ആ ഒരു കട്ടിങ് വരുന്ന മൂന്ന് കട്ടിങ് വരുന്ന ഭാഗത്തായിട്ട് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു സൈഡിൽ നമ്മളൊരു ബാലൻസ് വരേണ്ട ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടില്ലേ, അത് കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം കേട്ടോ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. കറക്റ്റ് ആ ഒരു തീരുന്ന ഭാഗത്തായിട്ട് ഒരു കട്ടിങ് വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് സെൻറ്ററിൽ നിന്ന് ഈ ഒരു സൈഡിലേക്കും ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇവിടെയും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് നിർത്തുന്നത് നമ്മൾ ആ ഒരു കട്ടിങ് അരികിൽ വരുന്ന രീതിയിലായിരിക്കണം. അപ്പോൾ അതായത് ഇവിടെ സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ട ആ ഒരു കട്ടിങ് കറക്റ്റ് ആ ഒരു ബ്ലാക്ക് പീസിൻ്റെ അരികത്ത് വരുന്ന രീതിയിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നാല് സൈഡിലും ഒരേ അളവിൽ നമ്മുടെ ആ ഒരു അരിക് തുമ്പ് വരുന്ന രീതിയിലാണ് നമ്മൾ ആ മേൽ പീസിൻ്റെ തുമ്പ് വരുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് മറച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇവിടെ നമ്മൾ മറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ ഭാഗം ഒന്ന് ശരിച്ച് കട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ ഭാഗം നമ്മൾ രണ്ട് സ്ലീവിൻ്റെ ഭാഗം തമ്മിൽ ഇതുപോലെ കറക്റ്റായിട്ട് ഇതുപോലെ വയ്ക്കുക. അപ്പോൾ സ്ലീവിൻ്റെ ഭാഗം നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് താഴത്തേക്ക് ഒരു 2 ഇഞ്ച് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്ക് ഇതുപോലെ ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് നിവർത്തിയെടുക്കണം. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഇവിടെ നിന്ന് ഇവിടം വരെ 1/2 ഇഞ്ച് ഗ്യാപ്പിലും താഴത്തേക്ക് നമ്മൾ 1/2 ഇഞ്ചല്ലേ സീം അലവൻസ് വിട്ടത്, അങ്ങനെയായിരുന്നു ഷേപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ കുറച്ചും കൂടി ലൂസ് ഉള്ളതാണ് നല്ലതെന്ന് തോന്നിയിട്ട് ഞാൻ 1/2 ഇഞ്ചിൽ തന്നെയാണ് മൊത്തം ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഇവിടെ ഞാൻ 1/2 ഇഞ്ച് ഗ്യാപ്പിൽ ഞാൻ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ അരികത്തായിട്ട് നമുക്ക് പടി വെച്ച് കൊടുക്കാനുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ 2 ഇഞ്ച് വിഡ്ത്തിൽ നമുക്ക് പടി വെച്ച് കൊടുക്കണമെന്ന്. അപ്പോൾ 2 ഇഞ്ച് വിഡ്ത്തിലും 13 ഇഞ്ച് ലെങ്ത്തിലും 2 സ്റ്റിഫ് പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ 2 സ്ലീവിലേക്കുള്ള 2 സ്റ്റിഫ് പേപ്പറും നമുക്ക് ഒരു ക്ലോത്തിൽ വെച്ചിട്ട് അയൺ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. കണ്ടോ മുകളിലും താഴെയും 1/2 ഇഞ്ച് ഗ്യാപ്പ് വരുന്ന രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ നമ്മൾ ചേർത്ത് തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഈ ഒരു അളവിൽ നമ്മൾ വേറൊരു പീസ് ജസ്റ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ 2 സ്റ്റിഫ് പേപ്പറും നമ്മൾ 2 സൈഡ് വെച്ച് കട്ട് ചെയ്തതിന് ശേഷം ആ സെയിം അളവിൽ തന്നെ മറ്റൊരു പീസും കൂടി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ 2 പീസും തമ്മിൽ നല്ല വശം ഇതുപോലെ ചേർത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഈ മുകളിലെ ഒരു സൈഡ് മാത്രം നമുക്ക് ആ ഒരു സ്റ്റിഫ് പേപ്പർ വരുന്നതിൻ്റെ അരികിലേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഇവിടെ 2 പീസിൻ്റെയും മേൽഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്ലീവിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ആ ഒരു സ്ലീവിൻ്റെ ആ ഒരു ഷേപ്പ് അടിച്ച ഭാഗത്തു നിന്ന് ഒരു 2 ഇഞ്ചോളം അഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പടി വെച്ച് കൊടുക്കാനായിട്ട് കുറച്ച് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. അതിനായിട്ട് ഇവിടെ നിന്ന് ചുറ്റോട് ചുറ്റും ഇവിടം വരെ നമുക്ക് അകത്തെയുള്ള സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതായത് അകത്തെയുള്ള സ്റ്റിച്ച് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ പോലെ തന്നെ ഈ ഒരു പടിയും ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ഈ ഒരു പടിയുടെ വിഡ്ത്ത് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള പടിയുടെ വിഡ്ത്ത് വരുന്ന വരെ നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനായിട്ട് നമ്മൾ ആകത്തിയുള്ള സ്റ്റിച്ചിട്ട് കൊടുത്തതിൽ ഒരു നൂല് മാത്രം പിടിച്ചിട്ട് ഇതുപോലെ വലിച്ച് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. അങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്ത് നമുക്ക് ആ ഒരു പടിയുടെ അത്രയും വിട്ട് വരുന്ന രീതിയിൽ നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇവിടെ ആ ഒരു പടിയുടെ വിട്ട് വരുന്നത് വരെ നമ്മൾ ആ ഒരു സ്ലീവിൻ്റെ അവിടെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പടി ഇതിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഈ സ്ലീവിൻ്റെ ചീത്ത വശവും അതുപോലെ തന്നെ നമ്മൾ ആ ഒരു പടി വെക്കാത്ത സൈഡിലെ അതിൻ്റെ നല്ല വശവും തമ്മിൽ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് ഇവിടം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം അങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു പടി വെച്ച ആ ഒരു ഭാഗമല്ലേ അത് നമുക്ക് ഈ ഒരു സ്ലീവിനെ നല്ല വശത്തേക്കും ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇവിടെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടം വരെ നമുക്കൊന്ന് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ആ ഒരു സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു പടി വെച്ചെടുത്ത ആ ഒരു അരികും കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് ഓപ്പണിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്ത ഈ ഒരു ഭാഗത്ത് പടി വെച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു ലെങ്ത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് അളന്നെടുക്കാം. അപ്പോൾ ഞാനങ്ങനെ അളന്നെടുത്തപ്പോൾ എനിക്ക് കറക്റ്റ് 45 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ ജസ്റ്റ് നമ്മൾ ഒരു 1 ഇഞ്ചും കൂടി ആഡ് ചെയ്തിട്ടുള്ള അളവ് നമുക്ക് ആ ഒരു സ്റ്റിഫ് പേപ്പറിന് വേണ്ടിയിട്ടുള്ള ലെങ്ത്ത് ആയിട്ട് എടുക്കാം. അപ്പോൾ ഞാനിവിടെ 46 ഇഞ്ച് ലെങ്ത്തിലും 0.7 ഇഞ്ച് അതായത് 3/4 ഇഞ്ച് വിട്ടിലുമാണ് രണ്ട് സ്റ്റിഫ് പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു ക്ലോത്തിൽ വെച്ചിട്ട് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഇവിടെ നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം സ്റ്റിഫ് പേപ്പർ വെച്ച് നമ്മൾ അയൺ ചെയ്തെടുത്തതിന് ശേഷം 1/2 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് നമുക്ക് ഒരു സൈഡ് മാത്രം കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം മേലത്തെ അളവിൽ തന്നെ ഈ താഴത്തെ ആ ഒരു അളവും ജസ്റ്റ് ഇതുപോലെ നമുക്കൊന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ രണ്ട് പീസും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ആ ഒരു സ്റ്റിഫ് പേപ്പർ വെക്കാത്ത ആ ഒരു സൈഡില്ലേ ആ ഒരു സൈഡും നമ്മുടെ ആ ഒരു ടോപ്പിൻ്റെ ചീത്തവശത്തിൻ്റെ ആ ഒരു ഫ്രണ്ട് ഓപ്പണിൻ്റെ ഭാഗവും തമ്മിൽ നമുക്കിതുപോലെ ചേർത്ത് വെച്ചിട്ട് ആദ്യം ഇവിടെ നിന്ന് ഇവിടം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന് ശേഷം നമുക്ക് ആ ഒരു സ്റ്റിഫ് പേപ്പർ വന്നിട്ടുള്ള ആ ഒരു സൈഡ് നമുക്ക് ഇതിൻ്റെ നല്ല വശത്തേക്കും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് മറ്റേ സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിഫ് പേപ്പർ വയ്ക്കാത്തതിൻ്റെ നല്ല വശവും നമ്മുടെ ആ ഒരു ടോപ്പിനെ മറ്റേ ഫ്രണ്ട് ഓപ്പണിൻ്റെ നല്ല ചീത്ത വശവും തമ്മിൽ ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ആ സ്റ്റിഫ് പേപ്പർ വെച്ച ഭാഗം നമുക്ക് നല്ല വശത്തേക്ക് ഫോൾഡ് ചെയ്തിട്ട് ഇവിടെ നിന്ന് താഴെ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതായത് ഇവിടെ നമ്മൾ രണ്ട് സൈഡിലും ആ ഒരു പടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ താഴ്ഭാഗം ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നെക്കിൻ്റെ അരികാണ് ഒരു ക്രോസ് പീസ് വെച്ചിട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് 1.5 ഇഞ്ച് വിഡ്ത്തിലെ ക്രോസിൽ ഞാനൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു പീസ് ജസ്റ്റ് ഇതുപോലെ നമുക്കൊന്ന് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് അരിക്ക് ഇങ്ങോട്ടേക്കും ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ജസ്റ്റ് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു നെക്കിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് നമുക്കൊരു 1/2 ഇഞ്ചിൻ്റെ അടുത്ത് ഗ്യാപ്പിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ചുറ്റോട് ചുറ്റും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ഉള്ളിലേക്കും ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് ഓപ്പണ് ബട്ടൺസ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാൻ സാധാരണ ബട്ടൺസും ബട്ടൺസുകളൊക്കെ പുറത്തെ ഷോപ്പുകളിൽ കൊടുത്തുവിട്ട് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ ഷോപ്പൊന്നും ഓപ്പൺ അല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഉഷ ജാനോമിലാണ് ബട്ടൺസും ബട്ടൺസുകളൊക്കെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുന്നേ ബട്ടൺസും ബട്ടൺസുകളും വെച്ച് കൊടുക്കുന്ന വീഡിയോ ഞാൻ ഇതിനു മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആവശ്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ടോപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു സ്ലീവിൻ്റെ ആ ഒരു ഭാഗം നമ്മുടെ ആ ഒരു ഷേപ്പിൻ്റെ അവിടെ നിന്ന് തന്നെയായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് തോന്നണം. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. എനിക്ക് ഈ ടോപ്പ് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇതിനൊക്കെ നല്ല മാച്ചിങ് ആയിട്ടുള്ള ബാഗൊക്കെ യൂസ് ചെയ്താലും കുറച്ചും കൂടി നമുക്ക് ഡ്രസ്സ് അടിപൊളിയാക്കാം കേട്ടോ. അപ്പം ഞാൻ ബ്ലാക്ക് ആൻഡ് സിൽവർ കളർ സീക്വൻസിൻ്റെ കോമ്പിനേഷനിൽ വരുന്ന ഒരു ബാഗാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തതൊന്നും അല്ല കേട്ടോ. ഇതിന് മുന്നേ പലരും ഈ ഒരു ബാഗ് കണ്ടിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത ബാഗാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബാഗൊക്കെ ഞാൻ എപ്പോഴും വാങ്ങലാണ്. പിന്നെ കൂടുതലും എനിക്ക് ഇങ്ങനത്തെ മോഡൽ ടോപ്പുകളാണ് ഇഷ്ടം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എന്ത് മോഡലാണെന്നുള്ളത് മനസ്സിലാവാത്ത ടൈപ്പ് ഡ്രസ്സുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പോൾ എനിക്ക് ഞാനൊരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ അധികം കാണാത്തതും അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഇതുപോലെ മോഡൽ മനസ്സിലാവാത്ത ടൈപ്പ് ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്യാനായിട്ട് ഞാൻ ശ്രദ്ധിക്കും കേട്ടോ. അപ്പോൾ ഇഷാന വയ്യ ഒളിഞ്ഞു നോക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിതുപോലെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അവൾക്ക് ഇടയ്ക്ക് വന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം, അവൾക്കത് നിർബന്ധമാണ്. അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഡ്രസ്സുകളുടെ ഡിസൈനിങ് വീഡിയോസിനും അതുപോലെ തന്നെ ഡ്രസ്സ് മോഡലിലെ വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മിക്കവരും ഞാൻ ഡിസൈൻ ചെയ്യുന്ന ഡ്രസ്സിൻ്റെയൊക്കെ ഫോട്ടോസ് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാനത് ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജും കൂടി ഫോളോ ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്.